ഹായ് ഹലോ നമസ്കാരം. ട്രാവലിംഗ് മലബാറിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. ഞങ്ങളിപ്പോൾ കോഴിക്കോട് വെങ്ങളത്താണ്. KRFന്റെ ഓഫീസിലാണ്. നമ്മുടെ ലോഡ് പുറയിൽ ഇറക്കാനായിട്ട് എല്ലാം കയറ്റി റെഡി ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നതിനോടൊപ്പം തന്നെ പുതിയതായിട്ട് കാണുന്നവരാണ് ചാനലിന്റെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് 24/7 ലൈവ് ടെലികാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രാവലിംഗ് മലബാറി ഫേസ്ബുക്ക് പേജ് അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അല്ലേ വരുമോ? നമ്മുടെ ഈ ഒരു സീരീസിലെ ലാസ്റ്റ് എപ്പിസോഡാണിത്. നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡായിരിക്കും. അപ്പം എങ്ങനെയുണ്ട്? നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? തകർക്കണ്ടേ? പിന്നെ GPS മച്ചാൻ കോഴിക്കോട് നമ്മളെ നോക്കി നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് GPS മച്ചാനെ എല്ലാം കൂട്ടി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നേരെ ഇങ്ങനെ വെളുത്ത് അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. നമ്മുടെ സൂര്യൻ ചേട്ടന്റെ ഓപ്പോസിറ്റ് നോക്കിയാൽ കാണാം. അങ്ങനെ ഉദിച്ച് പൊങ്ങി പൂർവാധികം ശക്തിയോടെ കത്തി ജ്വലിക്കാനായിട്ട് തയ്യാറായിട്ട് വരികയാണ് നമ്മുടെ ഈ ഒരു ലോറി ജീവിതം. ഇപ്പൊ ഉള്ളത് എവിടെയാടാ പരമാ? കറാട്. ഞങ്ങള് കോലാപ്പൂര് അടുത്ത് കറാടിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ആവേമരിയുടെ തന്നെ ഒരു കൊമ്പൻ നമ്മുടെ തൊട്ട് ബാക്കിൽ വരുന്നുണ്ട്. അത് ഓവർടേക്ക് ചെയ്ത് കയറി പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിലോട്ടൊക്കെ നോക്കിയേ, ഗ്ലാസ്സിലൊക്കെ അല്പം ഇതുണ്ട് കേട്ടോ. കാരണം ടൗണിൽ നിന്ന് ബോംബെ സിറ്റിയിൽ നിന്ന് വരുന്ന വണ്ടിയല്ലേ, അപ്പോൾ ഒരിക്കലും വെളുത്ത് വരത്തില്ല, പൊടി പിടിച്ചേ വരത്തുള്ളൂ. രാവിലെ നല്ല കോട മഞ്ഞെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കോട മഞ്ഞാണ് സുഹൃത്തുക്കളെ നമ്മളെ വരവേക്കുന്നത് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഒരു സൈഡ് വ്യൂ ഉണ്ടോ, എന്നാ രസമല്ലേ. ഹൈറ്റ് ലോഡാ കേട്ടോ, നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ ലോഡുണ്ട് കേട്ടോ. അത് പാഴ്സൽ ലോഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലടാ, അപ്പൊ ഇതുണ്ട് ചെറിയ കടകളിലൊക്കെ ചായയൊക്കെ കുടിച്ച ആൾക്കാർ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വണ്ടിക്ക് കൈ കാണിച്ചിരിക്കും കേട്ടോ. അത് ലിഫ്റ്റ് ചോദിക്കുന്നതാണ് അല്ലേ? കാണിച്ചു കയറി പോലെ സമയത്ത് ജോലിക്കും കാര്യങ്ങളും ആണല്ലേ. ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുള്ള കാലമല്ലെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു നാണമോ അങ്ങനെയൊന്നുമില്ല. എല്ലാരും ഒരേപോലൊക്കെ തന്നെയാണ്. അതിലെ ഈ കരിമ്പ് കൃഷിയാണെന്ന് തോന്നുന്നു. ഇത് ചോള കൃഷിയാണ് കേട്ടോ. അതുപോലെ തന്നെ ചോളം, കരിമ്പ് ഇതൊക്കെയാണ് കേട്ടോ രാവിലെയുള്ള കാഴ്ച. അതിന്റെ ഇടയ്ക്കൂടെ ആ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ഒരു പ്രത്യേക വൈബുള്ള ഒരു കാഴ്ച കേട്ടോ. ഇത് കേട്ടോ, പല കടകളും ധാബകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം വിളവെടുത്ത ആ കരിമ്പാണ് കേട്ടോ. രാവിലെ വെള്ളം കുടിക്കാനായിട്ട് വണ്ടിയാ വെള്ളം തീർന്നു, വണ്ടി ഇക്കളെടുക്കുന്നു കാഴ്ച. നമ്മള് കോലാപ്പൂര് ടോളിലെത്തി കേട്ടോ. കോലാപ്പൂർ ടോളില് ഇതാണോ അറിയാ ബോർഡർ വരുന്നത്? അല്ല, നിപ്പാനിയ ബോർഡർ അല്ലേ? ഇത് MH തന്നെ അല്ലേ? ഇത് മഹാരാഷ്ട്ര.
നമ്മള് ഡീസൽ അടിക്കാനായിട്ട് വന്നോട്ടോ. ഡീസൽ അടിക്കാനായിട്ട് വണ്ടി കയറ്റിയേക്കാം. പക്ഷെ ഭാരത് പെട്രോളിയാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഫുള്ള് വണ്ടിയാ. എപ്പോഴും ഇങ്ങനെ തിരക്ക് തന്നെയാണോ? ആണല്ലേ? അതെ അതെ, ഫുള്ള് ലോറിക്കാർക്ക് വേണ്ടിയുള്ള പമ്പാന്ന് തോന്നുന്നുണ്ട്. ചെറിയ വണ്ടികളും അടിക്കുന്നുണ്ട്, എന്നാലും കൂടുതൽ ലോറികളാട്ടോ. കരിമ്പ് കയറ്റിയിട്ടുള്ള വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ കുറെ നേരം. ഞങ്ങളിപ്പോ ഒരു 10-15 മിനിറ്റ് ആയി ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഈ 2 വണ്ടി കൂടെ ഫില്ലായിട്ട് വേണം നമ്മുടെ വണ്ടി ഫില്ലാകാൻ. നമ്മുടെ ബാക്കിലെല്ലാം വണ്ടി വന്ന് കിടക്കും കേട്ടോ. അങ്ങനെ ചങ്കള് നമ്മള് കിർവത്തി എത്തി കേട്ടോ. കിർവത്തി പോട്ടെ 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 പോട്ടെ. ആ ഇല്ല പോട്ടെ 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 പോട്ടെ. എടുത്തോ. ആ അണ്ണേ സൈഡ് സൈഡില്ല കേട്ടോ. പോട്ടെ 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 പോട്ടെ. ഇതിങ്ങനൊന്നും മാറുമോ? അതും ഇല്ല അല്ലേടാ? അയ്യോ എന്റെ പൊന്നടാ, ഇവിടെ ഉള്ളവന്മാര് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ചന്തോത്സവം തോന്നുന്നു കേട്ടോ. അല്ലെ പണി കഴിഞ്ഞ് വരുന്നവരെല്ലാം അവിടെ സാധനം മേടിക്കാൻ വരുന്നവരെ എന്തോ സംഭവമാണ് ഇവിടെ കേട്ടോ. അടാ അതുണ്ട്, മാർക്കറ്റാ തോന്നുന്നു. ചന്ത, അതാ പറഞ്ഞ ചന്തോത്സവം. ആ ഇവിടത്തെ ഞായറാഴ്ച മാർക്കറ്റ് കേട്ടോ നമ്മൾ കാണുന്നത്. പോട്ടെ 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 പോട്ടെ. അയ്യോ തിരക്കൂട്ടം കണ്ടോ, ആൾക്കൂട്ടം കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കൂട്ടം കേട്ടോ. ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ച് ലേറ്റ് ആയിട്ട്, തിരുവാത്തി കുറച്ച് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ ഒരു കേരള വണ്ടി തന്നെ ഒരു ചെറിയൊരു കൂട്ടുകാരുടെ വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് സാധനം മാറ്റി കയറ്റാൻ വേണ്ടിട്ട് നമ്മളവിടെ സഹായിച്ചോണ്ടിരിക്കായിരുന്നു. അങ്ങനെ ഇച്ചിരി ലേറ്റ് ആയി. അതെ അത് ലേറ്റ് ആയിട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോക്ക് ചിലപ്പം രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ എടുക്കത്തില്ല. ഇന്നത്തെ വീഡിയോക്ക് ചിലപ്പോൾ കുറച്ച് ലെങ്ത് കുറവായിരിക്കും. കാരണം അവിടെ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു. അപ്പൊ അവിടെ റോഡ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ആ വണ്ടി പൊക്കാനായിട്ടൊക്കെ ശ്രമിക്കും. അപ്പൊ ഞാൻ ലിജിനും സുബിനും ഒക്കെ സൈഡ് പറഞ്ഞു കൊടുക്കും പരിപാടികളൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഒരു 3-4 മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ നമ്മൾ ലേറ്റ് ആയി. പിന്നെ നമുക്ക് ഞങ്ങളെ സത്യം പറയണ എല്ലാപ്പൂരൊക്കെ അടിപൊളിയായിട്ടൊന്ന് കുളിക്കണമെന്നൊക്കെ വിചാരിച്ചാ അതൊക്കെ നമുക്ക് ഇനിയിപ്പോ കാണിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. എന്നാണ് ഞങ്ങൾ കുളിക്കും, വെട്ടം മണിയിട്ടില്ലെങ്കിൽ നമ്മൾ കാണിക്കണം. അതെ തന്നെ, എന്താണെങ്കിലും കുളിക്കും. ഇന്ന് കുളിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ അവസ്ഥയിലായിട്ടുണ്ട്. കാരണം അവിടെ ഞങ്ങളവിടെ ഹെൽപ്പ് ചെയ്തോണ്ടോ. പറമ്പൂന്റെ കൈയൊക്കെ ഉണ്ടോ, എന്റെ കൈയൊക്കെ ഉണ്ടോ, ഞങ്ങളവിടെ ഹെൽപ്പ് ചെയ്ത്. അപ്പൊ ഇന്നലെ അറിഞ്ഞ് നമ്മള് വണ്ടി പറഞ്ഞെന്നല്ല. അപ്പൊ ഇന്ന് വരുന്ന വഴിക്ക് നമ്മള് ഹെൽപ്പ് ചെയ്തിട്ട് ഇപ്പൊ തിരിച്ചു വരിക. അതെ അപ്പൊ ഇവിടെ നമുക്ക് വരുന്ന വഴിക്ക് അതുപോലെ തന്നെ ഇതുണ്ടോ, ഈ ആടുകളെയൊക്കെ ഇത് ചെയ്യുന്നുണ്ടോ, ഇതുണ്ട് മേയ്ക്കുന്ന ആട്ടിടന്മാരെയൊക്കെ കാണാം കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഈ ഉണക്കപ്പുല്ലിനകത്ത് തന്നെ തിന്നാനോടാ ആട്. മതിയായിരിക്കും അല്ലേ? എന്താടാന്ന് നോക്കി അങ്ങോട്ട് നോക്കിയാൽ സൈഡിലോട്ട് നോക്കിയാൽ എന്തേലും ഇഷ്ടം പോലെ ആടുകളുണ്ട് കേട്ടോ.
പൂരി വന്നു കേട്ടോ. അതെ കുളിക്കാനായിട്ട് ഇറങ്ങി. സമയം ഇപ്പൊ ഒരു 6:30 ആയിട്ടുണ്ട്. അതിൻ്റെതായ വെട്ടക്കുറവുണ്ട് കേട്ടോ. പതിയെ ഇറങ്ങിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാനും ക്യാമറ എല്ലാം കൂടെ അകത്ത് കിടക്കും. ലിജിനാണ് വഴികാട്ടി. ഞാൻ പണ്ട് ഇവിടെ വന്ന് കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ബാവുക്കുട്ടനും അമേഷും എല്ലാം കൂടെ പണ്ട് ഇവിടെ വന്ന് കുളിച്ചിട്ടുണ്ട്. നമ്മള് മാത്രമേ ഉള്ളൂടാ. അത് ഞാൻ രാത്രി ആകുന്നതിന് കുളിച്ചിട്ട് കേട്ടോ. ഞാൻ ഓർത്ത് അലക്കുകയില്ലാന്ന്. എന്നാടാ വാ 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 വാ. നമ്മള് നേരെ അവിടുത്തെ കോഴിക്കോട് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് ഇപ്പൊ എവിടെ ഉള്ള രണ്ടാമത് ടൗണിലേക്ക് വന്നേക്കും അല്ലേ. അപ്പൊ അതായത് നമ്മുടെ GPS വെച്ചാൽ നമ്മളെ കാണാനായിട്ട് അവിടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പ് ആയിട്ടാണ് വരുന്നത്. ഫോണൊക്കെ വിളിച്ച് വരുവാണ്. അപ്പം ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ അല്ല അത് കാണിച്ചു വേറെ നമ്പർ രണ്ടാമത്തെ നമ്പര് വിളിച്ചത് വരിക. അപ്പൊ GPS കാണാൻ വേണ്ടി നമ്മള് കോഴിക്കോട് വന്നിട്ടുണ്ട്. എവിടെയാണെങ്കിലും GPS മച്ചാനെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കോഴിക്കോട് വന്നാൽ കാണാതെ പോകാൻ പറ്റാത്ത ഒരു വ്യക്തികളിൽ ഒരു പ്രധാനിയാണ് GPS മച്ചാൻ എന്ന് പറയുന്നത്. നമ്മൾ അറിയാലോ, നിങ്ങൾക്ക് എല്ലാം അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ അധോലോകം ഗ്രൂപ്പിന്റെ അഡ്മിനായ GPS മച്ചാൻ. അപ്പൊ നമ്മൾ കേരളത്തിൽ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ റോബോട്ട് പുതിയ പേര് വന്നിട്ടുണ്ട് കേട്ടോ. റോബോട്ട് സുബിൻ. സുപ്രു ഇവിടെ ഉണ്ട്, അല്ല പരമൻ ഇവിടെ ഉണ്ട്. എന്തുണ്ട് GPS മച്ചാനെ? നമ്മൾ 1 വർഷത്തിന് ശേഷമല്ലേ കാണുന്നത്? 1 വർഷത്തിന് ശേഷം. എന്നോട് വിശേഷമൊക്കെ സുഖമല്ലേ? വിശേഷം സുഖം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളെ വിശേഷം എന്താ? ഞാൻ ഇങ്ങനെ പോന്നു. സുഖമല്ലേ? ഞാൻ ഇപ്പൊ തടിയൊക്കെ വെച്ചില്ലേ? വേറെ കാര്യം കിട്ടോ ഉഷാറായില്ലേ? എന്ന് വെച്ചാ ഈ ചെങ്ങായിക്ക് ഒരു ജാടാന്ന് സാധനമില്ല. പറയാൻ വേണ്ടി പറയില്ല. കാരണം എന്തായാലും 2 മാസം 1 മാസം എന്തായാലും മെസ്സേജ് കാര്യങ്ങൾ വരും. ഇത് എടുക്കുന്ന ഞാനല്ല വീഡിയോ. ഷീറ്റ് തട്ടി പൊന്തിപ്പോ. അപ്പൊ ആ ഒരു കാര്യം വളരെയധികം നമ്മളെ വിഷമം ഉണ്ടാക്കാം. ഞാൻ പരമനോട് അല്ല ഞാൻ പരമനോടെ പറഞ്ഞിട്ടുണ്ട് ചങ്ങ ഇടയ്ക്ക് മെസ്സേജ് ഞാൻ ഇടയ്ക്ക് കൂടുതലും ഞാൻ മെസ്സേജ് അയക്കുന്ന മറ്റൊന്നുമില്ല. GPS നല്ല നല്ല സ്റ്റാറ്റസുകൾ ഇടും. അപ്പൊ ഞാൻ GPS എനിക്കൊന്ന് സെൻഡ് ചെയ്യോ? അല്ല അധികം ഞാൻ എപ്പോഴും നമ്മളെ ചങ്കളെ, അതായത് നമ്മളെ ഈ ഡ്രൈവർ സുഹൃത്തുക്കളായ ചങ്കളെ നമ്മളെ ഗ്രൂപ്പുകളിലെ മച്ചാന്മാരെ കാണുമ്പോ അതാണ് ഞാൻ സ്റ്റാറ്റസ് ഇടാം. അപ്പൊ ഇനി ഞാൻ വരും, എനിക്ക് ഒന്നുകൂടി പോകണം, ഇതേപോലെ കാശ്മീർ വണ്ടി സെറ്റ് ആക്കണം. ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ ഒരിക്കൽ ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ആ ഒരു ബന്ധം എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകണം. ആ ഒരു ബന്ധം എപ്പോഴും നമ്മൾ നിലനിർത്തി കൊണ്ടുപോയാൽ നമ്മുടെ സൗഹൃദങ്ങൾ വളരത്തുള്ളൂ. നമ്മൾ ഒരു ടിൻ ഷീറ്റിന്റെ മണ്ടയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ സൗന്ദര്യമൊക്കെ പോയിരിക്കുന്നത്. ഞങ്ങൾ ആ പടെ വേർത്ത് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അധ്വാനിക്കുന്ന തൊഴിലാളി ജനതയുടെ കൈകാര്യമുണ്ട്. ഞാനുമ്പോ കയറാൻ പിടിച്ചായിരുന്നു. പോടാ അവിടെ ചുമ്മാ വീഡിയോ അവസാനിപ്പിച്ച ഫുള്ളി ഞാൻ വണ്ടി ഭയങ്കര ഹെൽപ്പിംഗ് ആട്ടോ. ഞാൻ വരുമ്പോ റീൽസ് കഷ്ടപ്പെടുന്നുണ്ടായി കാണുന്നത്. അതെ ഞാൻ ആ മറ്റേ കയർ അഴിക്കുന്നല്ലേ കാണുന്നത്. GPS സത്യം പറഞ്ഞു ഞാൻ പടുത അഴിക്കുന്ന കണ്ടില്ലേ? എനിക്കിപ്പോ സ്വന്തമായിട്ട് ബോംബെ കെട്ട് വരെ കെട്ടാ അറിയാം. അതിനോ അതേ സമയത്ത് തന്നെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇതേ ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുക. GPS കണ്ടപാടെ ഞങ്ങളെ വിളിച്ചോണ്ട് വിട്ട് ചിക്കൻ പൊരിച്ചതും അതിനുശേഷം മറ്റേ മിൽക്ക് സർവത്ത് മേടിച്ചത്. GPS ഇതുപോലുള്ള ഒരു ഇത് നമ്മുടെ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആണ്. ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തെ അത്താഴവും കഴിച്ചിട്ട് ഇവിടുന്ന് പോകുന്നുള്ളത് തീരുമാനിച്ചേക്കോ. ഓക്കെ ഗൈസ്, അതേസമയം നമ്മുടെ വണ്ടിയുടെ ലോഡിങ്ങിന് ഇറങ്ങി തീരാതെ ഇനി നമുക്ക് ഒരു ഡെലിവറിയും കൂടെ ഉണ്ട്. അതെവിടെയാണ്? തൃശ്ശൂര്. അപ്പൊ ഇന്ന് മിക്കവാറും നമ്മള് തൃശ്ശൂർ റൗണ്ട് പോർട്ടിൽ പോയിട്ട് ജിങ്കലാല നേരെ അപ്പം ബാക്കി ആഴ്ചകളിലേക്ക് കിടക്കാം. ഞങ്ങള് നമ്മുടെ വണ്ടിയുടെ ലോഡെല്ലാം ഇവിടത്തെ കഴിഞ്ഞു കേട്ടോ. അതെ ആ വന്ന ലോഡെല്ലാം നമ്മുടെ വണ്ടിയിലായിരുന്നു. അപ്പൊ ചേട്ടന്മാരൊക്കെ ഇനി റെസ്റ്റ് എടുക്കും അല്ലേ? അത് അടുത്ത വണ്ടി ഉണ്ടോ? റെസ്റ്റ് എടുക്കണോ? വണ്ടി ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും അല്ലേ? ആ
ഇല്ലില്ല. രാവിലെ 9 മണിക്ക് അധ്വാനിക്കുന്ന തൊഴിലാളി ജനതയാണല്ലേ. 6 മണിക്ക് ഇങ്ങനെ സ്റ്റാർട്ടാക്കി, 9 മണിക്ക് സ്റ്റാർട്ടാക്കി. ആ, വൈകുന്നേരം എത്ര മണി വരെ? വൈകുന്നേരം 6 മണി വരെ. എത്ര വർഷമായിട്ട് ഈ പരിപാടിയിലുണ്ട്? 30 വർഷം മേലെയോ? ഓ, ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ല 92. ആണല്ലേ, ശരി ശരി. ആ, ഞാൻ കോട്ടയംകാരനാ. ആ, കോട്ടയം എരുമേലി. ആ, എന്തോ? ആ, ചാലൂന്നൊക്കെ അറിയാം. ഓ ഹോ ഹോ, അവിടെ തൊട്ടുണ്ടല്ലേ. അപ്പൊ KRSന്റെ പഴയ സ്റ്റാഫാണ് നിങ്ങൾ അല്ലേ? നിങ്ങളല്ല? ആ, ശരി ശരി. അപ്പൊ നിങ്ങളെ ഇവിടെയൊക്കെ വന്ന് നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചു നമ്മുടെ ഭാഗ്യം. ആ ഹാ, ഉണ്ടായിരുന്നല്ലേ. ശരി. ഇപ്പൊ നിങ്ങളുടെ നാട് എവിടെ? ഇവിടെ തന്നെയാ? നിങ്ങൾ കോഴിക്കോടുകാർ തന്നെയാ? ആണല്ലേ, ശരി ശരി ശരി. അപ്പൊ ഇനിയിപ്പോ നമ്മളിനി നേരെ പടുത ഇട്ടാൽ മതി. പടുത ഇടുക. നമ്മൾ അടുത്ത ഡെലിവറി തൃശ്ശൂര്. അതന്നെ, ഞങ്ങൾ ബോംബെന്ന് തുടങ്ങിയൊരു യാത്രയാ. അപ്പൊ ഞാൻ ഇവരോട് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പോയാ. അപ്പൊ ആ വഴിക്ക് നിങ്ങളെയും പരിചയപ്പെടാൻ സാധിച്ചു. ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു നിമിഷമുണ്ട്. സംഭവം എന്നാ വെച്ചാല് നമ്മൾ ഫേസ്ബുക്കിൽ അറിയാലോ, നമ്മുടെ യൂട്യൂബിലുള്ള വീഡിയോ കുറച്ച് ലേറ്റ് ആയാലും ഫേസ്ബുക്കിൽ നമ്മൾ എപ്പോഴും കറന്റ് ലൈവ് ആയിട്ടിരിക്കും. 24/7 ലൈവ് ആയിരിക്കും അല്ലേ. ഞങ്ങൾ കറക്റ്റ് എവിടെ ഉണ്ടെന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പലരും അപ്ഡേറ്റ് ചെയ്യുന്നത്. എങ്കിലും ഞാൻ നമ്മുടെ ഫേസ്ബുക്കിലൂടെയാണ് എല്ലാവരുമായിട്ട് ഇങ്ങനെ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു ലൈവ് ഇട്ടായിരുന്നു നമ്മുടെ ഈ KRSന്റെ ഫ്രണ്ടിൽ നിന്ന്. അപ്പം നമ്മളെ തേടി വന്ന നമ്മുടെ ഒരു ചങ്ക് സബ്സ്ക്രൈബറാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളെ കാണാനായിട്ട് ആഗ്രഹിച്ചത് അല്ലേ. അന്ന് ഇന്നാണ് നമ്മൾ കാണുന്നത്. കമന്റിലൂടെ അറിയാം എന്ന് പറഞ്ഞാലും നിങ്ങളെ നേരിട്ട് കാണാൻ സാധിച്ചത് നമുക്ക് ഒരുപാട് സന്തോഷം. പേരെന്ന് പറഞ്ഞേ? ഹർഷിദ് ബ്രോ, ബാലുശ്ശേരിക്കാരനാണ്. ഇവിടെ ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ ആയിട്ട് അതിനോടനുബന്ധിച്ച് ജോലിയൊക്കെ ചെയ്തിരിക്കുകയാണ്. ആ ഒരു തിരക്കിനിടയിൽ ഓടി മിന്നായം പോലെ നമ്മളെ കണ്ടാട്ടോ. കാരണം എടുത്തു പറയേണ്ട വേറെ കാര്യമുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു വർഷത്തിന് മേളിലായി നമ്മുടെ ഒരു വീഡിയോ ലോറി ജീവിതം സംബന്ധിച്ച് വന്നത്. അതായത് ഇതൊന്നും ഇപ്പൊ വന്ന നമ്മുടെ സബ്സ്ക്രൈബർ അല്ല, പണ്ട് മുതലേ ഉള്ള അല്ലേ. ഏകദേശം പഴയ വീഡിയോ റോറോ, നമ്മുടെ കിച്ചിച്ചേന്റെ കരുണ ട്രാൻസ്പോർട്ട് ഞാൻ ചെയ്ത വീഡിയോ തൊട്ടുള്ള നമ്മുടെ ഒരു ചങ്ക് മച്ചാനാണ്. ഒരുപാട് സന്തോഷം. കോഴിക്കോടിന്റെ സ്നേഹം കേട്ടോ. അത് തന്നെ, കോഴിക്കോടിന്റെ സ്നേഹം. കോഴിക്കോടുകാർ ഇത്ര സ്നേഹം നിറഞ്ഞ ആൾക്കാരാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എല്ലാവരും സ്നേഹമുള്ള ആൾക്കാരാണ്, എങ്കിലും കോഴിക്കോടിന് സ്പെഷ്യൽ സ്നേഹം നമ്മുടെ GPS മച്ചാന്, അതുപോലെ തന്നെ ഹർഷിദ് ബ്രോ, ഇവരെല്ലാം കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാക്കി കാഴ്ചകളിലേക്ക് കിടക്കാം. ഇവിടെ ഇന്ന് പരിചയപ്പെട്ട ഒരു ചേട്ടനാണ്. ചേട്ടന്റെ പേര് അബ്ദുള്ള. അപ്പം ഇക്കാൻ എന്തൊക്കെയോ നമ്മുടെ വീഡിയോ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഇങ്ങനെ ലോറി ജീവിതം എടുക്കുന്നതെന്നൊക്കെ ഇക്കാനോട് പറഞ്ഞപ്പോൾ ഇക്കായ്ക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. ഇക്ക ഒന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോ പറഞ്ഞു. ലോറിക്കാരെ ജീവിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട ജീവിതമാണ്. തീർച്ചയായും സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അതെ, സമയത്തിന് ബാത്റൂമിൽ പോകാൻ കഴിയില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം. സമയത്തിന് ഉറങ്ങാൻ കഴിയില്ല. അതെ, ഇതെല്ലാം സഹിച്ചിട്ടാണ് ഒരു ഡ്രൈവർ ലോഡും കയറ്റിയിട്ട് അതായ സ്ഥാനത്ത് എത്തുന്നത് അല്ലേ. തീർച്ചയായിട്ടും ഈ ലോറിക്കാരെ ആരും തന്നെ ഒരു ബഹുമാനിക്കില്ല. ഭയങ്കര പീഡനങ്ങളാണ്. പോലീസ് ആവട്ടെ, ഈ സെയിൽ ടാക്സിലെ ഓഫീസർമാരാവട്ടെ, RTOമാരാവട്ടെ, എല്ലാരും പാടെ ഇവരെ ഞങ്ങളെ പിഴിയാൻ പേരാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ടാക്സ്, ഇൻഷൂർ, ക്ഷേമനിധി ഇതെല്ലാം അടിച്ചിട്ടാണ് ഒരു വാഹന ലോണും അതിന്റെ കൂടെ ഇതെല്ലാം അടിച്ചിട്ടാണ് ഇതൊക്കെ ഓടിച്ചു വരുന്നത്. ഞങ്ങൾക്ക് ഒരു പരിഗണന ഞങ്ങൾക്ക് തരുന്നില്ല ഡ്രൈവർമാരെന്നുള്ള നേരത്തെ. അപ്പൊ അതാണ് നമുക്ക് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് കർഷകന് ലോറി ഡ്രൈവർമാരെ ബഹുമാനിക്കണ്ട. ലോറി ചരക്കായിട്ട് വരുന്ന ഡ്രൈവർമാരുണ്ടല്ലോ, അവരെങ്കിലൊന്ന് ബഹുമാനിക്കില്ല. കാരണം ഈ ഷീട്ടായിട്ട് പോയാൽ തന്നെ ആ വാടകയ്ക്ക് ഇന്നില്ല, നാളെ വരും, നാളെ പോയാൽ പോലും മറ്റന്നാൾ വരും. അങ്ങനെ 2-3 ആഴ്ച മാസങ്ങളൊക്കെ എടുക്കും ചില ബില്ല് മാറിക്കിട്ടണമെങ്കിൽ. ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതിനൊന്നും ഒരു പരിഹാരവും ഗവൺമെന്റ് ആവട്ടെ ആരാവട്ടെ ഇതിനൊരു മുന്നോട്ടേക്കുള്ള ഒരു നീക്കുമൊക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യത്തിൽ കർഷകന് ചരക്ക് വാഹനം ആയിട്ട് വരുന്ന ഡ്രൈവർമാരെ ഒന്ന് പരിഗണിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത്. തുറന്നു പറഞ്ഞ ഇക്കാനെ ഒരു ബിഗ് സല്യൂട്ട്. തുറന്നു പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് കേട്ടോ, ഒരുപാട് സന്തോഷം. ഇവിടെ ഇന്ന് നമ്മൾ ജസ്റ്റ് പരിചയപ്പെട്ടുള്ളൂ. ചേട്ടന്റെ ആ ഒരു ആവേശം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങോട്ട് ഒരു വീഡിയോ ഞാൻ എടുത്തോട്ടെ. ചേട്ടൻ ഉള്ള പോലെ പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. ഈ നമ്മുടെ ഡ്രൈവർ ചങ്ക് സുഹൃത്തുക്കളുണ്ടല്ലോ, നാഷണൽ പെർമിറ്റ് വണ്ടികളൊക്കെ ഓടിക്കുന്നത്, അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ലോറി ജീവിതം വീഡിയോസ് ആയിട്ട് നടക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പരിചയപ്പെട്ട ഒരുപാട് സന്തോഷം. നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നങ്ങൾ അത് തന്നെ തീർച്ചയായിട്ടും എല്ലാം മാറും. അപ്പൊ അങ്ങനെ ചങ്കുകളെ ഞങ്ങള് കോഴിക്കോട് ലോഡൊക്കെ ഇറക്കിയിട്ട് കോഴിക്കോട് തന്നെ ബീച്ചിൽ കൂടെ പോവാണ്.
അപ്പോൾ അപ്പുറത്ത് എടുക്കാൻ പറ്റിയില്ല, തിരക്കായി പോയി. പിന്നെ വോയിസ് എന്റെയാണ്, ഞാൻ അഖിൽ GPS കോഴിക്കോട്ടുകാരൻ. കാരണം നമ്മളെ റിൻസുമോന് ചെറിയൊരു പല്ലുവേദന, അപ്പോൾ റിൻസുമോൻ അവിടെ സൈഡായി ബാക്കിൽ ഇരിപ്പുണ്ട്. നമ്മുടെ ഹോട്ട് സീറ്റിൽ പരമണ്ണൻ, അവിടെ വെയിലായതുകൊണ്ട് പരമണ്ണന്റെ ഫേസ് ക്ലിയർ ആവില്ല. അല്ല, വെയിലില്ലെങ്കിലും ക്ലിയർ ആവില്ല. റിൻസ് ബ്രോ അവിടെ ഇരിക്കുന്നുണ്ട് ചേട്ടാ. റിൻസ് ബ്രോക്ക് ചെറിയൊരു പല്ലുവേദനയാണ്, പാവം. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ചങ്കായ കറലായ സുബിൻ ബ്രോ ഇവിടെ ഉണ്ട്, സൈഡൊക്കെ നോക്കിയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. റോബോട്ടൊന്നും പറയില്ല നമ്മളെ സുബിൻ ബ്രോ, പാവാണ് നമ്മളെ സുബിൻ ബ്രോ. വായി നോക്കാനായിട്ട് വേണ്ടി മാത്രം മാസ്ക് വെച്ചോണ്ടിരിക്കുന്നവരെ സുപ്രു എന്നല്ലേ വിളിക്കണ്ടേ? സുബിൻ ഈ വായി നോക്കാനായിട്ട് വേണ്ടി മാത്രം ടൗണുകളിൽ വരുമ്പോ അവൻ മാസ്ക് വെച്ചിരിക്കണം. എങ്ങോട്ടാണ് നോട്ടോന്ന് അറിയത്തില്ല. ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പൊ നമ്മള് ഒരു എപ്പിസോഡിൽ തന്നെ 2 ഗുഡ് മോർണിംഗ് പറയേണ്ടതായിട്ട് വന്നു. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ നമുക്ക് കോഴിക്കോട് ഇറങ്ങിയിട്ട് നേരെ തൃശ്ശൂർ വന്നു. അപ്പൊ സമയം ലേറ്റ് ആയി പോയി. ഞങ്ങൾ ഇന്നലെ രാത്രിയിലാണ് കയറി വന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ലോഡ് ഇറക്കാൻ പറ്റത്തില്ല. ഈ ഹാൾട്ടിംഗ് ഒക്കെ ലോറി ജീവിതത്തിൽ സർവ്വസാധാരണമാണ് അല്ലെ, സ്വാഭാവികമാണ്. അപ്പം വലിച്ചു നീട്ടി എപ്പിസോഡ് കൊണ്ടുപോകണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ 3 പേരോട് ആലോചിച്ചു, നമുക്ക് 2 ദിവസത്തെ ആ ഒരു നമ്മുടെ യാത്ര ഒരു ചെറിയ ഒറ്റ വ്ളോഗിൽ അടിച്ചു തീർക്കാന്ന് വെച്ചു. കാരണം ഈ ഒരു സീരീസിലെ ലാസ്റ്റ് എപ്പിസോഡാണല്ലോ. അപ്പൊ പിന്നെ ഇനിയിപ്പോ നമ്മള് ഇപ്പൊ തൃശ്ശൂർ വണ്ടി കാലിയാവുന്നു, തൃശ്ശൂർ കാലിയാവുന്നു. നേരെ നമ്മൾ എവിടുന്ന് വണ്ടി എടുത്തോ അവിടെ തന്നെ തിരിച്ച് പെരുമ്പാവൂര് പാർക്കിംഗ് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നു. ഇവർ 2 പേരും ഇന്ന് വീട്ടിൽ പോകാനായിട്ട് തീരുമാനിച്ചു. വീട്ടിൽ പോകുന്നു. കുറച്ച് മനുഷ്യന്മാരെയും അല്ലെ, നല്ല ഭക്ഷണങ്ങളും അല്ലെ, നല്ല ഭക്ഷണവും മനുഷ്യന്മാരും ഒക്കെ കണ്ട് മൊലാലി. അപ്പം ഇവര് നേരെ വീട്ടിലോട്ട് പോന്നു. അവരുടേതായ ലോകത്തേക്ക് അവര് പോന്നു. ഞാനും തിരിച്ച് എന്റെ വീട്ടിലോട്ട് എന്റേതായ ലോകം എന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് പണി കിടക്കുന്നത്. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ പറഞ്ഞില്ലേ ഇത് ഫുൾ എഡിറ്റ് ചെയ്യണം. ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ 4 മണിക്കൂറൊക്കെ ഇരുന്ന് ചെയ്യണം. കാരണം പരമ്പൂന്റെ കൂടാണ് വീഡിയോ എടുത്തേക്കുന്നത്. പരമ്പൂന്റെ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ബീപ്പ് ശബ്ദം അടിച്ചു കൊടുക്കേണ്ടതായിട്ട് ഫുള്ള് ബീപ്പ് ശബ്ദം അടിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതെല്ലാം കട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് എഡിറ്റ് ചെയ്തോന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ലോഡിങ് ഇവിടെ ഇങ്ങനെ അൺലോഡിങ് നടന്നുകൊണ്ടിരിക്കട്ടോ. ഇതാണ് തൃശ്ശൂർ KRS. അപ്പോൾ ഇതുണ്ട് ഇവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ. നമ്മുടെ പോലെ വന്ന പല പല വണ്ടികളുടെ ലോഡുകളാണ്. നമ്മുടെ പതിയെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇറങ്ങി തുടങ്ങി. അപ്പൊ നേരെ നമുക്ക് ഇറങ്ങുന്ന ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് നേരെ ഇവിടുന്ന് കയറി പോയി നമുക്ക് നേരെ പെരുമ്പാവൂരോട്ടുള്ള വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. പരമൻ ഇതിനിടയ്ക്ക് വണ്ടിയുടെ ബാലൻസ് നോക്കിക്കൊണ്ടിരിക്കട്ടോ. സുമിനും പരമനൂടെ. മലയാളി വല്ല ഉണ്ടോ? അങ്ങോട്ടോ ഇങ്ങോട്ടോ? ഇങ്ങോട്ടാണോ? മുതലാളിക്കൊന്നുമില്ല. മുതലാളിക്ക് താങ്ക്സ്. ലോഡ് കേട്ടോ, ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. ഇറങ്ങി തീരാറായി. ഇനി കുറച്ച് ലോഡ് കൂടെ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ഇൻചാർജ് കേട്ടോ. ഹലോ ഉണ്ണിച്ചേട്ടാ, ഹായ്. നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം. വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. വീഡിയോ എല്ലാം കാണാറുണ്ട് ആണല്ലേ? താങ്ക്സ്. ലോഡെല്ലാം ഇറക്കി തരുന്നു കേട്ടോ. ലാസ്റ്റ് സാധനമാണ് കേട്ടോ, നമ്മുടെ ഈ ട്രിപ്പിലെ ലാസ്റ്റ് ലോഡ് ഇറക്കും കേട്ടോ. ആ ചേട്ടന്മാർ ഇതേ അവിടുന്ന് എടുത്തോണ്ട് വരുന്നുണ്ട്. പരമാ ലാസ്റ്റ് ലോഡ് എടുക്കും കേട്ടോ. അതാണ് ഇവന്റെ തലോട്ട് വെച്ചെടുത്തു. അതിന് നീ എഴുതി മറ്റേ പേപ്പർ പിടിച്ചില്ല അവിടുന്ന്. അത് നീ എഴുതി മേടിക്കണ്ടാ.
അപ്പോൾ അതെ നമ്മളെ ലോഡെല്ലാം കയറി കാലിയായി, വണ്ടി കാലിയാട്ടോ. ഇനിയിപ്പം തട്ടുമടക്കുന്നു, പൊടി തൂത്ത് കളയുന്നു, പതിയെ പോകുന്നു, ഇത്രേ ഉള്ളൂ. പരിപാടി എല്ലാം കഴിഞ്ഞു. പേരെങ്ങനാ? റിക്സൺ. ചേട്ടൻ്റെയോ? ഷിജോ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ശരി, പരിചയപ്പെട്ടേ, സന്തോഷം. കഴിഞ്ഞോ ചേട്ടാ? ഇവിടുത്തെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ചേട്ടൻ്റെ പരിപാടിയും കഴിഞ്ഞു. ചേട്ടനും ഇനിയിപ്പോൾ ഞങ്ങൾ പോവല്ലേ? ഞങ്ങളെ വിടുവല്ലേ? നിങ്ങളെ വിടാം, കുറച്ച് പൈസ തന്നിട്ട് വിടാം. ആണോ? വന്നല്ലേ? ആ അതെ അതെ അതെ, എന്തേലും കുറച്ച് മേടിച്ചിട്ട് പോവാം അല്ലേ? വരുമ്പോ മുതലാളെ നമ്മുടെ ബാക്ക് ഡോറ് കയറ്റി വെക്കും കേട്ടോ. അതുകൊണ്ട് ചങ്ങല ഇടുന്നു. ലോറി ജീവിതത്തിന്റെ ഈ എപ്പിസോഡിന്റെ ലാസ്റ്റ് പരിപാടികളുണ്ടോ? സന്തോഷാടാ? സന്തോഷം. വീട്ടിൽ പോകുന്നതിന് സന്തോഷം അല്ലേ? ഒന്ന് പോയപ്പോ അടുത്ത വണ്ടി വന്നു കേട്ടോ. ഒരെണ്ണം കഴിഞ്ഞപ്പോ അടുത്ത വണ്ടി പതിയെ ലോഡ് ഇറക്കാനായിട്ട് വരും കേട്ടോ. ഇതൊരു MH വണ്ടിയാ, സൂറത്തിൽ നിന്ന് അങ്ങാണ്ട് വന്ന. ആ ചങ്ങായി തന്നെയാ വന്നത് കേട്ടോ. പ്രായമുള്ളൊരു അപ്പച്ചനാണ് ഓടിക്കുന്നത്, പുള്ളി തന്നെയാ വന്നേ. Everybody just do your thing. Wake up, today's gonna be a good day. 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 Yo. Set your affirmations, aspirations. I got shit to do, the aftermath of preparation. Good food, good mood, blood in circulation. One step at a time, yeah, that's how you make it. Set a goal you control and the steps you take them. I try to pick one thought, have some concentration. And if I make a mistake, it's called education. I try to do this every day, call it replication. Wake up, today's gonna be a good day. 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 So life ain't easy, yo, I think there's a reason though. Ups and downs, just like every different season, yo. Sometimes I'm high, other times I'm barely breathing, though. I always gotta fight and hide from the demons, yo. Negative thoughts are poison, they rot. Head full of flies, so here come the clouds. They'll never stop unless I can swap all the bad for the good in my head when I'm lost. Yeah, so I'ma fake it till I make it. Positive thoughts are overtaken, I got patience. One day at a time is how you operate a cadence. A flow, you grow, you show yourself a foundation. Stay away from all the shit that causes temptation. I know that I like to do it cause it's sensation. I live my life in my head like a narration. Don't expect greatness, do my best, man, I'll take it. Wake up, today's gonna be a good day. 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 Wake up, really gon' rise to the sun. Step 2, get some good, some food in you. Step 3, think real hard about what you wanna be. Step 4, today's gonna be a good day. Wake up, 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 today's gonna be a good day. Yo. Set your affirmations, aspirations. I got shit to do, the aftermath of preparation. Good food, good mood, blood in circulation. One step at a time, yeah, that's how you make it. Set a goal you control and the steps you take them. I try to pick one thought, have some concentration. And if I make a mistake, it's called education. I try to do this every day, call it replication. Wake up. പെരുമ്പാവൂര് വന്നു കേട്ടോ. പെരുമ്പാവൂര് ഇനിയിപ്പോ നമ്മുടെ പാർക്കിങ്ങിലേക്കുള്ള വഴിയിലാട്ടോ. നമ്മൾ പാർക്കിങ്ങിലോട്ട് കയറാനായിട്ട് പതിയെ പോവാം.
അങ്ങനെ ചങ്കുകളെ നമ്മുടെ ഒരു 5-6 ദിവസം നീണ്ടിരുന്ന ബോംബെ യാത്രയുടെ ലാസ്റ്റ് വീഡിയോ എന്റെ അവസാന നിമിഷത്തിൽ വന്നിരിക്കുകയാണ്. നല്ല മഴക്കാറാണ് മുകളിൽ. അപ്പൊ ഞാൻ നേരെ ഇങ്ങനെ പോണ അതിവ് എന്താ പറയുക, പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് കുറച്ച് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. പേരെന്ന് പറഞ്ഞേ പ്രവീൺ കുമാർ. അപ്പം ചേട്ടന്റെ പേര് വട്ടപ്പേരാണ്, ഞാൻ പറയുന്നില്ല, അത് പരമം പറയും. അഖിൽ ബ്രോയും ഞാനുമായിട്ട് ഒരുപാട് നാളുകളായിട്ട് ഫോണിൽ കോണ്ടാക്ട് ഉണ്ട്. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടപ്പോ ഉറങ്ങിപ്പോയി അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. എന്നാണ് വിശേഷമൊക്കെ? സുഖമല്ലേ? പ്രവാസ ജീവിതത്തിനിടയിൽ അത് വിട്ടിട്ട് ലോറി ജീവിതത്തിലോട്ട് വീണ്ടും മടങ്ങി വന്ന ഒരാളാണ് അല്ലെ. അത് തന്നെ. അപ്പൊ ഞാൻ അത് തന്നെ, ഇതെല്ലാം ആവേമരിയുടെ ക്രൂ ആണ്. ഇത് നമ്മുടെ ആവേമരിയുടെ ഒരു കൊമ്പൻ ഇവിടെ ഉണ്ട് കേട്ടോ, പുതിയ BS6 അല്ലെ, പുത്തമ്പണ്ടി ഉണ്ട്. അപ്പൊ ഇത് നമ്മളെക്കാളും മുമ്പ് കയറി പോന്നായിരുന്നു. പിന്നെ ലൈനിലുണ്ടായിരുന്നു, രാത്രിയിലായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതും ആവേമരിയുടെ മറ്റൊരു അവരുടെ ഹോട്ട് സീറ്റിൽ, ഈ കൊമ്പന്റെ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന 2 വ്യക്തികളാണ്. പിന്നെ ഇത് അറിയാലോ, കീ കൊടുത്തിട്ടുണ്ട്. ഇനി സംസാരിക്കും, പറ എന്താ പറയാ. 2 നെഞ്ചത്തടിച്ച് 2 കരയടാ പോകല്ലേന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ മൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നന്ദി പറയാനുള്ള ടീം ആവേമരിയോടാണ്, അതിന്റെ ഓണേഴ്സിനോടാണ്, സ്റ്റെറിൻ ബ്രോ, അതുപോലെ മനോജേട്ടൻ, അതുപോലെ തന്നെ മറ്റൊരു മാനേജർ, പിന്നെ എന്നെ ഈ വണ്ടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്ത പരമൻ, അതുപോലെ തന്നെ എന്നെ ഇത്രയും ദിവസം സഹിച്ച സുബിൻ ബ്രോ, നിങ്ങൾ എല്ലാവർക്കും, ഈ വീഡിയോ കണ്ട എല്ലാവർക്കും, അതുപോലെ ഫേസ്ബുക്ക് ലൈവ് നമ്മൾ 24x7 ഒരു ദിവസം 7 തവണയൊക്കെ നമ്മൾ അടിക്കുമായിരുന്നു ലൈവ്. അപ്പൊ ഈ ലൈവിലെല്ലാം വന്ന് കമന്റ് ഇട്ട എല്ലാ ചാനലുകൾക്കും, അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാ ചാനലുകൾക്കും, ഇനി നമ്മുടെ ചാനൽ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ ചാനലുകൾക്കും ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിച്ചുകൊണ്ട് മറ്റൊരു എപ്പിസോഡ് തുടങ്ങുമ്പോൾ വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട്, ഇറ്റ്സ് മീ റിൻസ്കാർ ആണ്, യൂട്യൂബർ ട്രാവലിംഗ് മലബാറി.